മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റെയിൻ വാട്ടറുകൾ, മഴവെള്ളം നമ്മളെങ്ങനെയാണ് സംഭരിച്ച് നമ്മളത് എങ്ങനെ ക്ലീനാക്കി നമ്മൾ കിണറിലേക്ക് അത് ശുദ്ധീകരിച്ച് വിടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ടെറസിൽ വരുന്ന വെള്ളം നമ്മൾ ഇങ്ങനെ ഒരു പൈപ്പ് വഴി നമ്മൾ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ കൊണ്ടുപോയിട്ട് അതൊരു ടാങ്കിലേക്കാണ് നമ്മൾ കൊണ്ടുപോയി സെറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇപ്പോൾ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് വരുന്ന എല്ലായിടത്തും നമുക്ക് ഈ മഴവെള്ള സംഭരണി നിർബന്ധമാണ്. വീടിൻ്റെ നമ്പറൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് എന്തായാലും നമുക്ക് ഇങ്ങനത്തെ ഒരു ജലസംഭരണി നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം അതെങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ പല സൈഡുകളിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ കറക്റ്റാക്കിയിട്ട് നമ്മൾ നേരെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ടാങ്ക് വെച്ച് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ ടാങ്കിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ടാങ്കിൽ നമ്മളിപ്പം ഇതൊരു 1.5 ഇഞ്ചിൻ്റെ പൈപ്പിലാണ് നമ്മളത് ഹോളിട്ടിരിക്കുന്നത്. അപ്പോൾ ഹോളിട്ടിട്ട് അവിടെ നമ്മളൊരു FTA കൊടുത്തിട്ടുണ്ട്, പുറത്തൊരു MT ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സെറ്റപ്പൊക്കെ വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വരുന്നതൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടി നമ്മൾ ഒരു MCയിൽ നല്ലപോലെ തേച്ച് വെക്കേണ്ടതുണ്ട്. MCയിൽ നമ്മൾ നല്ലപോലെ വൃത്തിക്ക് ചെയ്ത് വെക്കുക. അതിന് വെള്ളം ലീക്കാണ്ടിരിക്കാനായിട്ട് ഇവിടെ ഒരു MTയും വരുന്നുണ്ട്. ആ MTയും FTയും കൂടെയാണ് നമ്മൾ കണക്റ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ടാങ്കിൻ്റെ വീതി അനുസരിച്ച് നമ്മൾ ഈ ഒരു രീതിയിൽ ഒരു പൈപ്പ് കട്ട് ചെയ്തെടുക്കുക. 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് തന്നെ കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ ഒരു എൻഡ് ഗ്യാപ്പ് ഇട്ടിട്ട് നേരെ കമത്തി താഴേക്ക് വെക്കുക, അടിയിലേക്ക്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക. അടിയിലേക്കാണ് ആ കട്ടിങ് വരുന്നിടം ഉള്ളത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു വലയിടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ചെറിയ നെറ്റ്, ഫൈബറിൻ്റെ ഈ മുകളിലത്തെ നെറ്റുണ്ട്, അത് നമ്മൾ അടിയിലിട്ട ശേഷമാണ് ഇതിലേക്ക് നമുക്ക് ഇത് ഫിൽട്ടർ ചെയ്യാനുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇടേണ്ടത്. ആ ഒരു രീതിയിലാണ്. ഓക്കെ. അപ്പോൾ ഓരോ ലെയറിലും ഇതേപോലെ നമ്മളൊരു ഫൈബറിൻ്റെ വല വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ വരുന്ന വെള്ളം കറക്റ്റാക്കി ഇവിടെ ഒരു ബെൻഡിട്ട് നേരെ താഴേക്ക് നമ്മൾ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഈ താഴെ എത്തുമ്പോൾ ഒരു ഡോർ ടീ വേണേൽ കൊടുക്കാം, ഇല്ലെങ്കിൽ സാധാരണ ഒരു ടീ ഇട്ടിട്ടാണ് നമ്മൾ അടിഭാഗത്തു നിന്ന്, ഫ്ലോറിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ അടിയിലേക്കൊരു ടീ ഇട്ട ശേഷം ഒരു ടീ ശ്രദ്ധിക്കണം, ഒരു ടീ നമ്മൾ നേരെ ഇവിടുന്ന് ടീൻ്റെ ഒരു എൻഡ് നേരെ നമ്മൾ ടാങ്കിലേക്കാണ് തുളച്ച് കൊടുത്തിരിക്കുന്നത്. ടീൻ്റെ മറ്റൊരു എൻഡ് ഈ ഒരു എൻഡ് നമ്മൾ നേരെ പുറത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നേരെ പുറത്തേക്ക്, കാരണം ആദ്യമേ വരുന്ന വെള്ളത്തിലൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടാവും, അവർക്ക് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു MTA ഇട്ടിട്ട് അതിൽ നമ്മളൊരു എൻഡ് ക്യാപ്പ് ത്രെഡഡ് കൊടുക്കുകയാണ്. നമുക്ക് ഊരിയിട്ട് ആ വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇതിവിടെ വേണേൽ വാൽവ് വെക്കാം, വാൽവിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണുകൊണ്ടാണ് നമ്മൾ ആ ഒരു ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എൻഡ് ക്യാപ്പ് ഇട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് വരുന്ന വെള്ളം നേരെ കണ്ടില്ലേ, നമ്മൾ സൈഡിൽ കൂടെ അടിച്ച് നേരെ കിണറിലേക്ക് ഇടുകയാണ്. അടുത്തായിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് ഫിൽറ്റർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇത് 500 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. ഇതിൽ 3/4 ഭാഗമാണ് നമ്മൾ ഈ ഫിൽറ്ററിൻ്റെ മെറ്റീരിയൽസ് ഇടുകയുള്ളൂ, ബാക്കി 1/4 ഭാഗം കാലിയായിട്ട് കിടക്കണം. അപ്പം നമ്മൾ ഇതിൽ ഫസ്റ്റായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ആ ഫൈബറിൻ്റെ നെറ്റ് വിരിച്ച ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ബേബി മിറ്റിലാണ് നമ്മൾ ആദ്യം തന്നെ ഇടുന്നത്. ബേബി മിറ്റിൽ ഒരു കുറച്ച് ഇട്ട ശേഷം അതിൻ്റെ മുകളിലായിട്ട് അതേ കനത്തിൽ തന്നെ ബേബി മിറ്റിൽ എത്ര ഇട്ടോ അത്രയും കനത്തിൽ തന്നെ നമുക്കിതിൽ മരക്കരി യൂസ് ചെയ്യാവുന്നതാണ്. മരക്കരി ഇട്ട ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഫൈബറിൻ്റെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ അതേ നെറ്റ് തന്നെ ഒന്നുകൂടി വിരിക്കുക. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയ നല്ല മണൽ, ചരലോട് കൂടിയ മണലിടുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് ഇടുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബേബി മിറ്റിലാണ് ഇടുന്നത്. ബേബി മിറ്റിൽ ഇട്ടത് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടി ബേബി മിറ്റിലല്ലാതെ അതിൻ്റെ മുകളിൽ കനം കൂടിയ ആ മെറ്റലോട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിൽ എല്ലാം ഒരേ കനമായിരിക്കണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാം അടിയിലിട്ട് അതേ ലെവലായിരിക്കണം എല്ലാം മുകളിലേക്ക് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് പഴയ ഓടിൻ്റെ പീസുകളുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓടിൻ്റെ പീസുകൾ ചെറുതായിട്ട് തല്ലി പൊട്ടിച്ച ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ മുകളിലായിട്ട് ആ ഫൈബറിൻ്റെ വല നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഏറ്റവും മുകളിൽ. കാരണം കരടൊന്നും വന്ന് അതിലേക്ക് ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വല നമുക്ക് മുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫിൽറ്ററിങ് സംവിധാനം നടക്കുന്നത്. അപ്പോൾ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക. ഇതുപോലെ ഉപകാരമുള്ള ഒരുപാട് വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു.